അതായത് ഈ ഒരു സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ ചെയ്യുന്നത് 230 വോൾട്ടിന്റെ സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് ഒരു 12 വോൾട്ട് ആക്കിയിട്ടാണ് തരുന്നത്. അപ്പൊ ഈ 12 വോൾട്ടിന്റെ ഒരു സൈഡാണ് നമ്മൾ മോട്ടറിലേക്ക് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു DC മോട്ടർ ആയതുകൊണ്ട് നമ്മൾ ഒരു റെക്ടിഫിക്കേഷൻ ചെയ്യണം. അതായത് ഈ വരുന്ന AC വോൾട്ടേജിനെ നമ്മളൊരു DC വോൾട്ടേജ് ആയിട്ട് മാറ്റണം. അപ്പൊ അതിനായിട്ട് ഞാൻ 2 ഡയോഡാണ് യൂസ് ചെയ്യുന്നത്. അതായത് 2 ആംപിയറിന്റെ 2 ഡയോഡാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. 2 ആംപിയർ കപ്പാസിറ്റിന്റെ 2 ഡയോഡാണ്. അപ്പോ ഇതൊരു സെൻട്രൽ ടൈപ്പ് ട്രാൻസ്ഫോമർ ആണ്. അതായത് 3 ലീഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഇതെന്ന് പറയുന്നത് അതിന്റെ ഗ്രൗണ്ട് ആണ്. അപ്പൊ നമുക്ക് 2 ഡയോഡാണ് ഇവിടെ ആവശ്യം വരുള്ളൂ. ഒരു ഡയോഡ് നമ്മൾ ഇതിൽ കണക്ട് ചെയ്യും, ഒരു ഡയോഡ് ഇപ്പുറത്തെ ലീഡിൽ കണക്ട് ചെയ്യും. അപ്പൊ ഈ സെന്റർ പറയുന്നത് ഡയറക്റ്റ് ഗ്രൗണ്ട് ആയതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കണക്ട് ചെയ്യാം. അപ്പോ നമ്മൾ ഇതിലേക്ക് ഡയോഡ് കണക്ട് ചെയ്യാണ്. ഇതിന്റെ ആനോഡ് എന്ന് പറയുന്നത് ഒരു വെള്ള വരെയുള്ള ഭാഗമാണ് നമ്മുടെ അതിന്റെ കാഥോഡ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് 2 ഡയോഡും സെയിം തന്നെയാണ്. അതിന്റെ ബ്ലാക്കും വൈറ്റ് തന്നെയാണുള്ളത്. അപ്പൊ ഈ ബ്ലാക്ക് ഉള്ള ഭാഗമാണ് നമ്മൾ ഈ ട്രാൻസ്ഫോമറിന്റെ ഈ ഒരു ടെർമിനൽ ജോയിൻ ചെയ്യുന്നത്. അതായത് ഈ ട്രാൻസ്ഫോമറിന്റെ ഫസ്റ്റ് കാണുന്ന ഈ ലീഡുമ്പോൾ നമ്മൾ ഈ ബ്ലാക്ക് ഭാഗം ജോയിൻ ചെയ്യണം. അതായത് ഇതിന്റെ ആനോഡ് ഭാഗം ജോയിൻ സോൾട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ 2 കാഥോഡ് നമ്മൾ ജോയിൻ ചെയ്യാണ്. അതായത് ഈ കാഥോഡ് നമ്മൾ ജോയിൻ ചെയ്താലാണ് നമുക്ക് ഡിസിയുടെ പ്ലസ് കിട്ടുക. അതായത് പോസിറ്റീവ് ഇതിൽ നിന്നാണ് കിട്ടുക. അപ്പൊ ഈ 2 ഭാഗങ്ങൾ നമ്മൾ ഡയോഡിനെ ജോയിൻ ചെയ്യാണ്. ഏകദേശം ഒരു പൾസേറ്റിംഗ് DC ആണ് വരിക. അതായത് ഇതിൽ ഒരു ACയുടെ കമ്പോണൻസ് കൂടി അതിലുണ്ടാവും. അപ്പൊ അതിനെ നമ്മൾ ഫിൽറ്റർ ചെയ്യാനായിട്ട് ഒരു കപ്പാസിറ്റർ ആണ് നമ്മൾ യൂസ് ചെയ്യുക. അതായത് ഇതിന്റെ ഫിൽറ്റർ കപ്പാസിറ്റർ എന്ന് പറയും. അപ്പോ ഇതിന്റെ ഏകദേശം 50 വോൾട്ട് 1000 മൈക്രോ ഫാരഡ് ആണ് ഇതിന്റെ റേറ്റിംഗ് വരുന്നത്. അപ്പോ ഈ കപ്പാസിറ്റർ നമ്മൾ എന്ത് ചെയ്യാം, ഫിൽറ്റർ ചെയ്യാനാണ് ഈ യൂസ് ചെയ്യുന്നത്. അതായത് പ്യൂർ ആയിട്ടുള്ള DC വരും. അതായത് ചില നമ്മുടെ ഇലക്ട്രോണിക്സ് DC കമ്പോണൻസിലൊക്കെ പ്യൂർ DC കിട്ടിയില്ലെങ്കിൽ അതിൽ അതുപോലെ ഡാമേജസ് ഉണ്ടാവും, നോയ്സുകൾ കൂടുതൽ വരും. ഇപ്പൊ DC മോട്ടർ ആണെങ്കിൽ ഭയങ്കരമായിട്ട് നോയ്സ് ഉണ്ടാവും വർക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ അതിനെ ഫിൽറ്റർ ചെയ്ത് കറക്റ്റ് DC ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു കപ്പാസിറ്റർ യൂസ് ചെയ്യുന്നത്. ഈ കപ്പാസിറ്റർ നമ്മൾ ഈ സർക്യൂട്ടിനോട് പാരൽ ചെയ്ത് കൊടുക്കുകയാണ്. അതായത് പോസിറ്റീവിന്റെ അവിടെ കപ്പാസിറ്ററിന്റെ പോസിറ്റീവ് കണക്ട് ചെയ്യാണ്. അതുപോലെ തന്നെ ഗ്രൗണ്ടിൽ നെഗറ്റീവ് കണക്ട് ചെയ്യാണ്. കംപ്ലീറ്റ് നമുക്ക് ചെയ്യാനുള്ള അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ മോട്ടർ, അതായത് ഈ ഒരു DC മോട്ടർ ഇതിലേക്ക് ഫിക്സ് ചെയ്യണം. ഈ ഒരു DC മോട്ടർ നമുക്ക് ഈ ഒരു കാണുന്ന ഫ്യൂസിന്റെ എൽബോ അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ട് ചൂട്ടായിട്ട് ഫിക്സ് ചെയ്യണം. അപ്പൊ അതിനായിട്ട് ഞാൻ കറക്റ്റ് ഫസ്റ്റ് തന്നെ അതിന് ആവശ്യം ലെങ്ത് ഉള്ള അത്രയും വയേഴ്സ് ഞാൻ കട്ട് ചെയ്തെടുത്തു. അതായത് 2 വയേഴ്സ് ഇത്രയും ലെങ്ത്, അതായത് ഈ PVC കൂടെ കടത്തി ഈ കണക്ട് ചെയ്യാൻ പാകത്തിന് 2 വയേഴ്സ് ഞാൻ ഇത്ര ലെങ്ത്തില് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പൈപ്പിന്റെ റെയിൽവേയുടെ ഉള്ളിൽ കൂടെ കുറച്ചെടുത്തു. അപ്പൊ ഈ വയറാണ് നമ്മൾ ഈ മോട്ടറിലോട്ട് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ വയർ ഇതിന്റെ ഉള്ളിലേക്ക് എടുക്കണം. അപ്പൊ നമ്മൾ ഈ ബോക്സിൽ ഒരു ഹോൾ ഇടുന്നുണ്ട്. ഇതിന്റെ സൈഡിലായിട്ട് നമ്മൾ ഒരു ഹോൾ ഇടുകയാണ്. ഈ ഹോളിന്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ ഈ 2 വയറും ഉള്ളിലേക്ക് കണക്ട് കൊടുക്കുന്നത്. അതായത് മോട്ടറിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഈ 2 DC സപ്ലൈ മോട്ടറിന് കിട്ടാനുള്ള ഈ 2 ലീഡ് നമ്മൾ ഉള്ളിലോട്ട് കണക്ട് ചെയ്യാണ്. നമ്മളിങ്ങനെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഇനി നമുക്ക് ഇത് മൂടാം. അതായത് ഇതിന്റെ നേരത്തെ നമ്മൾ ഊരിയെടുത്ത കവർ ഉപയോഗിച്ച് നമുക്ക് ഇതിനെ ടോപ്പ് ഇതിനെ ഫിക്സ് ചെയ്യാം. കറക്റ്റ് ലോക്ക് ചെയ്തു. അവിടെ ഗ്യാപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പണി നമ്മുടെ ഈ മോട്ടർ നമുക്ക് ഇതിലേക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ മോട്ടർ നമുക്ക് ഇതിലേക്ക് കറക്റ്റ് ആയിട്ട് ഫിക്സ് ചെയ്യാം. അപ്പോ നമ്മൾ ഇത്രയും എന്താ പറയാ സോൾഡർ ചെയ്ത് ഫിക്സ് ചെയ്തു. ഇനി നമ്മുടെ അടുത്ത പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഇപ്പോ ഒരു ടിന്നാണ്. അതായത് കിങ്ഫിഷറിന്റെ ഒരു അലുമിനിയം ടിന്നാണ്. അപ്പൊ ഇതിന്റെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഹീറ്റ് സ്പെസിഫിക്കേഷന്റെ ഒരു ഹീറ്റ് സിങ്ക് ഉണ്ടാക്കുന്ന പോലെ ഈ മോട്ടറിനൊന്നും റൗണ്ട് ഷേപ്പിൽ നമുക്കൊരു ഫോയിൽ ചുറ്റി കൊടുക്കാനാണ്. അതായത് കുറെ സമയം വർക്ക് ചെയ്യുമ്പോൾ ഈ മോട്ടർ ചൂടാവും. അപ്പൊ ആ ഹീറ്റ് ഒന്ന് ഡിസിപ്പേഷൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ നിന്ന് ഒരു പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. എടുത്തിട്ടുണ്ട്. അപ്പോ ഏകദേശം കുഴപ്പമില്ലാത്തൊരു ഷേപ്പ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ അലുമിനിയം ഫോയിലാണ് നമ്മൾ ഈ മോട്ടറിനെ കറക്റ്റ് ആയിട്ട് ചുറ്റി അതിലേക്ക് ഇറക്കി വെക്കുന്നത്. അതായത് അതിന്റെ ഹീറ്റ് ഡിസിപ്പേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഈ ബാക്കിലത്തെ ഈ 2 കോണ്ടാക്ട്സുകൾ നമ്മൾ ഇതുമ്പോൾ മുട്ടാതെ ഷോർട്ട് ആവാതെ നമ്മൾ നോക്കണം. അപ്പൊ കറക്റ്റ് ആ ഒരു സൈസ് നമ്മൾ ഇപ്പൊ കറക്റ്റ് ആയിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ഫിക്സ് ചെയ്ത് വെക്കുകയാണ്. അതായത് ഈ എൽബോയുടെ ഉള്ളിലേക്ക് നമ്മൾ കറക്റ്റ് ആയിട്ട് സൂട്ടായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുകയാണ്.
ചെയ്ത് കഴിഞ്ഞാൽ മോട്ടറായിട്ട് ഉള്ളിൽ ടൈറ്റ് ആയി, മോട്ടർ കറക്റ്റ് ടൈറ്റ് ആയിട്ട് ഫിക്സ് ആയിട്ട് നിന്നു. അപ്പൊ ഇത്രയും കഴിഞ്ഞ് നമ്മുടെ ഏകദേശം പണി കംപ്ലീറ്റ് ആയി. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ലീഫ് ഇതിലേക്ക് അറ്റാച്ച് ചെയ്യണം. ഈ മോട്ടറിന്റെ ഈ ചെറിയ ഷാഫ്റ്റിലേക്ക് നമ്മൾ ഈ ലീഫ് ഒന്ന് ഫിക്സ് ചെയ്ത് വെക്കണം. അപ്പൊ മോട്ടർ നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് കഴിഞ്ഞു. അപ്പൊ ഇത്രയും കഴിഞ്ഞ് നമ്മളൊരു പോർട്ടബിൾ മിനി ഹൈ സ്പീഡ് ടേബിൾ ഫാൻ തയ്യാറായി കഴിഞ്ഞു. അപ്പൊ ഇത്രയും കഴിഞ്ഞ് നമ്മളൊരു ഏകദേശം മിനി ടേബിൾ ഫാൻ സെറ്റ് ആണ്. ഇനി നമുക്കിതൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. നമുക്ക് നമ്മളൊരു ഏസിന്റെ പ്ലേയിലേക്ക് നമ്മൾ കൊടുത്ത് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കുകയാണ്. പ്ലഗിലേക്ക് കുത്തി നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യാണ്. നിങ്ങൾക്ക് കാണാവുന്നതാണ് എത്ര ഫോഴ്സിലാണ് കാറ്റ് വരുന്നത്. ഇങ്ങനെ കാറ്റ് എന്തോരം ടെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു പോയിന്റ് വെക്കുകയാണ്. ഇത് തന്നെ ഫോഴ്സിൽ വീട് പോവാണ്. അപ്പൊ ഇത്രയും ഫോഴ്സിലുള്ള ഒരു കാറ്റാണ് ഇത് വരുന്നത്. അപ്പൊ ഏകദേശം ഒരു 100 രൂപയിൽ താഴെ ചെലവിൽ നമുക്ക് ഇത്തരം ഒരു ടേബിൾ ഫാൻ സ്വന്തമായിട്ട് തന്നെ നമുക്ക് നിർമ്മിക്കാം. അപ്പൊ അടിപൊളിയായിട്ട് കൺസ്യൂം ചെയ്യുന്നത് 10 വാട്ടിലും താഴെയാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും ഒരു 100 രൂപയിൽ താഴെ ചെലവിൽ നമുക്ക് ഇത്രയും ഒരു സിമ്പിൾ ആയിട്ട് ഒരു ടേബിൾ ഫാൻ നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി യൂസ് ചെയ്യാം. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇതിലിപ്പോ ബാറ്ററി സോഴ്സ് ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ ഇപ്പൊ വർക്ക് ചെയ്യിപ്പിക്കാം. പക്ഷെ നമുക്ക് അങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കുമ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ബാറ്ററി ഡിസ്ചാർജ് ചെയ്യും. അപ്പൊ നമുക്കത് ചാർജ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് ഓക്കെ ആണ് ഈ കൊണ്ടു നടക്കാനുള്ള ഒരു പ്രശ്നം. അതായത് ബാറ്ററി അത്രയും ഹൈ, അതായത് ഇപ്പൊ ഒരു 12 വോൾട്ടിന്റെ ഒരു ബാറ്ററിയോ അല്ലെങ്കിൽ ഒരു 9 വോൾട്ടിന്റെ ബാറ്ററി യൂസ് ചെയ്യുമ്പോൾ അതിനത്രയും എന്താ പറയുക ഒരു കനം വരും. ഓക്കെ, അപ്പൊ ഇതാകുമ്പോൾ സിമ്പിൾ ആയിട്ട് എവിടെ വേണമെങ്കിലും കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ സ്റ്റഡി റൂമിലായാലും നമുക്ക് ടേബിൾ റൂം കൊണ്ട് വെച്ച് സിമ്പിൾ ആയിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഇപ്പൊ ഡൈനിങ് ടേബിളിലോ. അപ്പൊ ഇതിന്റെ ഒരു എന്താ പറയാ ഒരു മോസ്റ്റ് ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇലക്ട്രിസിറ്റി ബില്ല് അത്രയും സേവ് ചെയ്യാം. ഒരു 60 വാട്ട് ഫാൻ വർക്ക് ചെയ്യുന്നതിനേക്കാളും കുറവേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു 10 വാട്ടിന്റെ ഫാൻ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അത്ര വരുള്ളൂ. ഓക്കെ, അപ്പൊ എങ്ങനെയുണ്ട് എന്റെ ഒരു മിനി ടേബിൾ ഫാൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോ അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് വീണ്ടും കാണാം.